പ്രൈസ് ദ ലോർഡ്. ഹല്ലേലൂയ. സ്തോത്രം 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 സ്തോത്രം. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ തിരുനാമം ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് ഒരുമിച്ച് 2022 ഒക്ടോബർ മാസം 18-ാം തീയതി, ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം, ചൊവ്വാഴ്ച പ്രഭാതത്തിൽ കർത്താവിനെ ആരാധിക്കുവാൻ, കർത്താവിനെ സ്തുതിക്കുവാൻ നമ്മുടെ സ്വർഗീയ പിതാവ് നമുക്കൊരുക്കി തന്നിരിക്കുന്ന നല്ല സാവകാശത്തിനായിട്ട് നമുക്ക് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. സ്തോത്രം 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 സ്തോത്രം. കഴിഞ്ഞ പകൽക്കാലം മുഴുവൻ നമ്മുടെ കർത്താവ് നമ്മളെ കാത്തുപരിപാലിച്ചു. നന്ദിയോടെ കരങ്ങൾ ഉയർത്തിയിട്ട് പറ നന്ദിയോടെ സ്തോത്രം അപ്പ, നന്ദിയോടെ സ്തോത്രം അപ്പ, നന്ദിയോടെ സ്തോത്രം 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 സ്തോത്രം. രാത്രി നല്ല ഉറക്കത്തിൽ നമ്മളെ അനുഗ്രഹിച്ചില്ലേ കർത്താവിന്? സ്തോത്രം പറഞ്ഞു നന്ദിയോടെ സ്തോത്രം അപ്പ, സ്തോത്രം സ്തോത്രം സ്തോത്രം. രാത്രി നല്ല ഉറക്കം തന്നതിന് സ്തോത്രം സ്തോത്രം സ്തോത്രം. ആരോഗ്യത്തോടെ സൗഖ്യത്തോടെ രാവിലെ ഉണർത്തിയിരിക്കുന്ന കൃപകൾക്കായിട്ട് നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം അപ്പ, നന്ദിയോടെ സ്തോത്രം. ഞാൻ ആമേൻ. അങ്ങ് ഞങ്ങളെ ഉണർത്തിയതിനായി സ്തോത്രം, അങ്ങ് ഞങ്ങളെ ഉണർത്തിയതിനായി സ്തോത്രം. നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം കർത്താവേ, നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. അപ്പ അങ്ങേ ആരാധിക്കുന്നു, അപ്പ അങ്ങേ സ്തുതിക്കുന്നു, അപ്പ അങ്ങേക്ക് നന്ദി പറയുന്നു, അങ്ങേ മഹത്വപ്പെടുത്തുന്നു, അങ്ങേ ഉയർത്തുന്നു. അങ്ങയുടെ നാമത്തെ ഈ പ്രഭാതത്തിൽ വാഴ്ത്തുന്നു കർത്താവ്. അങ്ങ് നല്ലവൻ, അങ്ങ് വല്ലഭൻ, അങ്ങ് വിശ്വസ്തൻ, അങ്ങയുടെ ദയ എന്നേക്കുമുള്ളത്. ഈ പ്രഭാതത്തിൽ അങ്ങയുടെ ദയ ഞങ്ങളോടുള്ളത് വലുതാകിയാൽ സ്തോത്രം. പരിശുദ്ധന്മാവേ, അങ്ങ് ഞങ്ങളോട് സംസാരിക്കുന്നതിനായി സ്തോത്രം. ഹല്ലേലൂയ, താങ്ക് യു ഹോളി സ്പിരിറ്റ്. നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം. സങ്കീർത്തനക്കാരൻ പറയുക, 54-ാം സങ്കീർത്തനത്തിൽ പറയുന്നു, ഇതാ ദൈവം എൻ്റെ സഹായകനാകുന്നു. 54:4 ഇതാ ദൈവം എൻ്റെ സഹായകനാകുന്നു, കർത്താവ് എൻ്റെ പ്രാണനെ താങ്ങുന്നവരോട് കൂടെയുണ്ട്. സമാധാനത്തോടെ ഞാൻ കർത്താവിന് ഹനനയാകാൻ, സ്വമേധാദാനത്തോടെ ഞാൻ കർത്താവിന് ഹനനയാകാൻ കഴിക്കും. യഹോവേ, അങ്ങയുടെ നാമം നല്ലത് എന്ന് ചൊല്ലി ഞാൻ അതിന് സ്തോത്രം ചെയ്യും. കർത്താവ് എന്നെ സകല കഷ്ടത്തിൽ നിന്നും വിടുവിച്ചിരിക്കുന്നു. എൻ്റെ കണ്ണ് എൻ്റെ ശത്രുക്കളെ കണ്ട് രസിക്കും. കർത്താവ് എന്നെ സകല കഷ്ടങ്ങളിൽ നിന്നും വിടുവിച്ചിരിക്കും. കരങ്ങളെ ഉയർത്തി പറ, എൻ്റെ കർത്താവ്, എൻ്റെ കർത്താവ് എന്നെ സകല കഷ്ടങ്ങളിൽ നിന്നും വിടുവിച്ചിരിക്കും. സ്തോത്രം. എൻ്റെ കണ്ണ് എൻ്റെ ശത്രുക്കളെ കണ്ട് രസിക്കുന്നു. എൻ്റെ കണ്ണ് എന്ത് ചെയ്യും? എൻ്റെ ശത്രുക്കളെ കണ്ട് രസിക്കുന്നു. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കണ്ണുകളടച്ചാട്ട്. ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, നല്ല പ്രഭാതത്തിനായിട്ട് സ്തോത്രം. അപ്പ കഴിഞ്ഞ പകൽക്കാലം കാത്തുപരിപാലിച്ചതിന് സ്തോത്രം. രാത്രി നൽകിയ ഉറക്കത്തിന് സ്തോത്രം. ആരോഗ്യത്തോടെ എഴുന്നേൽപ്പിച്ചതിന് സ്തോത്രം. പ്രഭാതത്തിൽ അങ്ങനെ ശബ്ദം കേൾക്കുവാൻ ഞങ്ങളെ ഒരുക്കിയിരിക്കുന്ന കൃപകൾക്കായി സ്തോത്രം. അപ്പ ഈ പകൽക്കാലം അങ്ങ് ഞങ്ങളെ അത്ഭുതകരമായി നടത്തുന്ന അങ്ങയുടെ കൃപകൾക്കായി സ്തോത്രം. ക്രിസ്തുവേശുവിൽ ഇന്ന് ഞങ്ങളെ ജയോത്സവമായി നടത്തുന്നു ഞങ്ങളുടെ പിതാവിന് നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം ചെയ്യുന്ന കർത്താവേ. അപ്പ ഈ പ്രഭാതത്തിൽ ഈ ശബ്ദം കേൾക്കുന്ന ഓരോ മക്കൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കും. വ്യക്തിപരമായി ഇവരെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കും. ഓരോരുത്തരെയും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുക. ഇവരുടെ കുടുംബജീവിതം അനുഗ്രഹിക്കപ്പെടട്ടെ. ഇവരുടെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഇവരുടെ ജോലിസ്ഥലം അനുഗ്രഹിക്കപ്പെടട്ടെ. ഇവരുടെ ബിസിനസ് അനുഗ്രഹിക്കപ്പെടട്ടെ. ഇവരുടെ ശരീരം അനുഗ്രഹിക്കപ്പെടട്ടെ. ഇവരുടെ ബന്ധങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. എല്ലായിടത്തും ഇവർ കർത്താവിൻ്റെ അനുഗ്രഹത്തിൻ്റെ അടയാളമായി യേശുവിൻ്റെ നാമത്തിൽ മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ കർത്താവ് രോഗികളായിരിക്കുന്നവർ ഇന്ന് പ്രഭാതത്തിൽ ഈ ശബ്ദം കേൾക്കുമ്പോൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യമാക്കുന്ന ദൈവത്തിൻ്റെ ശക്തി ഈ കുഞ്ഞുങ്ങളിലേക്ക് വ്യാപരിക്കട്ടെ. ആത്മാവിൻ്റെ നദി ഇവരിലേക്ക് ഒഴുകട്ടെ. സൗഖ്യമാക്കുന്ന ശക്തി ഇവരിൽ നിറയട്ടെ. പ്രത്യേകിച്ച് റൂമറ്റോയ്ഡ് ആർത്രൈറ്റിസിനാൽ ഭാരപ്പെട്ട് അതിവേദനകളാൽ കഴിയുന്നു, ഉറങ്ങാൻ കഴിയാതെ ജോയിൻ്റുകൾ വേദനിച്ചിട്ട് ഉറങ്ങാൻ കഴിയാതെ ഭാരപ്പെട്ടിരിക്കുന്നു. ഇന്ന് പ്രഭാതത്തിൽ യേശുവിൻ്റെ നാമത്തിൽ അമേൻ, ദൈവത്തിൻ്റെ സൗഖ്യമാക്കുന്ന ശക്തി യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യമാക്കുന്ന ദൈവശക്തി തൻ്റെ കുഞ്ഞുങ്ങളിലേക്ക് വ്യാപരിക്കട്ടെ. ആ ജോയിൻ്റുകളിലേക്ക് ഇറങ്ങട്ടെ. അമേൻ, അസ്ഥികളിലേക്ക് ഇറങ്ങട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ, സൗഖ്യമാകട്ടെ. ആ വളഞ്ഞുപോയ വിരലുകളൊക്കെ യേശുവിൻ്റെ നാമത്തിൽ നേരെ വരട്ടെ. ആമേൻ, ആമേൻ. ഷേപ്പ് മാറിപ്പോയ ജോയിൻ്റുകൾ യേശുവിൻ്റെ നാമത്തിൽ നോർമൽ ഷേപ്പിലേക്ക് മടങ്ങി വരട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ആർത്രൈറ്റിസിൻ്റെ സ്പിരിറ്റിനെ ഇപ്പോൾ ആ ശരീരത്തിൽ നിന്ന് കാസ്റ്റ് ഔട്ട് ചെയ്യുക. യേശുവിൻ്റെ നാമത്തിൽ പോപുറത്ത് സ്വതന്ത്രയാകട്ടെ, സ്വതന്ത്രനാകട്ടെ, ആരോഗ്യത്തോടിരിക്കട്ടെ, പൂർണ്ണ സ്വസ്ഥത പ്രാപിക്കട്ടെ. ദൈവകരം ആ തൻ്റെ മക്കളുടെ മേൽ ചലിച്ചതിനായി സ്തോത്രം. ഇനി ആർത്രൈറ്റിസ് പെയിൻ്റെ കാര്യം പറയാതെ വണ്ണം അത് മറക്കത്തക്ക വിധത്തിൽ യേശുവിൻ്റെ നാമത്തിൽ ശരീരത്തിൽ അത്ഭുതം നടക്കട്ടെ. നീർക്കെട്ടുകൾ വലിഞ്ഞു മാറട്ടെ, നീർക്കെട്ടുകൾ വലിഞ്ഞു മാറട്ടെ. യേശുവിൻ്റെ നാമത്തിൽ സകല നീർക്കെട്ടുകളും വലിഞ്ഞു മാറട്ടെ.
ആരോഗ്യം വരട്ടെ, പൂർണ്ണ സ്വസ്ഥത വരട്ടെ. കർത്താവെ, അത്ഭുതം ചെയ്തതിന് സ്തോത്രം. ജോലിയില്ലാത്തവർക്ക് കർത്താവ് ജോലി കൊടുക്കണം. സാമ്പത്തിക ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്നവരെ വിടുവിക്കണം. ഈ ദിവസങ്ങളിൽ തന്നെ കുഞ്ഞുങ്ങൾ ആമേൻ ക്രിസ്തുവിൽ സന്തോഷിക്കുവാൻ, ക്രിസ്തുവിൽ തികവുള്ളവരായി തീരുവാൻ, പ്രത്യാശയുള്ളവരായി തീരുവാൻ കർത്താവ് സഹായിക്കും. സകല മഹത്വവും പുകഴ്ചയ്ക്ക് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ലോകത്തെമ്പാടുമുള്ള ദൈവമക്കളെ ഓർത്ത് കരങ്ങളെ ഉയർത്തിന്ന് സ്തോത്രം പറഞ്ഞ കർത്താവെ, അങ്ങ് തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകിൻ്റെ മറവിൽ സൂക്ഷിക്കുന്നതിനായി സ്തോത്രം. അഭിഷിക്തന്മാർക്കായിട്ട് സ്തോത്രം പറഞ്ഞ കർത്താവെ, അങ്ങയുടെ വേല ചെയ്യുന്ന, അങ്ങയെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു, അങ്ങയുടെ ശുശ്രൂഷകന്മാരെ ഓർക്കുന്നു, അവരെ കർത്താവ് അനുഗ്രഹിക്കണമേ, ബലപ്പെടുത്തണമേ. സഭകൾ ഈ ദിവസങ്ങളിൽ കർത്താവിൻ്റെ മഹത്വത്തെ വെളിപ്പെടുത്തുവാനിട വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം കർത്താവ് അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് ഇന്നലത്തെ മീറ്റിങ്ങിനെ കർത്താവ് വലിയ അനുഗ്രഹമാക്കി. പരിശുദ്ധാത്മാവ് നമ്മളോട് ഹൃദ്യമായിട്ട് ഇടപെട്ടു, കരങ്ങളെ ഉയർത്തി ഒന്ന് സ്തോത്രം പറഞ്ഞ്, നമ്മളോട് കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് സംസാരിച്ചതോർത്ത് ഒന്ന് സ്തോത്രം പറഞ്ഞാട്ട്. ഈ നാളെ നമുക്ക് രാത്രി വീണ്ടും കർത്താവ് അനുവദിച്ചാൽ ദൈവശബ്ദത്തിനായി നമുക്ക് കൂടി വരാൻ കഴിയും. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, അതിനുവേണ്ടി ഒരുക്കട്ടെ. നിങ്ങൾ മാത്രമല്ല, നിങ്ങൾ ഇന്നലെ അനുഗ്രഹം പ്രാപിച്ച് നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവരോട് പറയണം, ജോയിൻ എന്ന് പറയണം. അവരും ജോയിൻ ചെയ്യട്ടെ, നാളത്തെ മീറ്റിങ്ങിൽ അവരും പങ്കാളികളായി തീരട്ടെ കേട്ടോ. നിശ്ചയമായിട്ടും കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ നടുവിൽ ചലിക്കുന്നുണ്ട്, നമ്മളോട് സംസാരിക്കും, ഈ പ്രഭാതത്തിലും സംസാരിക്കും. കേട്ടാട്, ഒന്ന് പത്രോസിൻ്റെ ലേഖനം 2-ാം അധ്യായം അതിൻ്റെ 6-ാമത്തെ വാക്യം, ഞാൻ ശ്രേഷ്ഠവും മാന്യവുമായൊരു മൂലക്കല്ല് സിയോനിലിടുന്നു, അവനിൽ വിശ്വസിക്കുന്നവൻ ലജ്ജിച്ചു പോകുകയില്ല എന്ന് തിരുവെഴുത്തിൽ കാണുന്നുവല്ലോ. അപ്പം തിരുവെഴുത്തിൽ പറഞ്ഞിരിക്കുക, അവനിൽ വിശ്വസിച്ചിരിക്കുന്നവൻ ഒരിക്കലും ലജ്ജിച്ചു പോകുകയില്ല. അതിനെക്കുറിച്ചായി പറയുന്നത് യെശയ്യാവിൻ്റെ പുസ്തകം 28-ാം അധ്യായം അതിൻ്റെ 16-ാമത്തെ വാക്യത്തിൽ നമുക്ക് ഇതുപോലൊരു വാക്യം കാണാം. അതുകൊണ്ട് യഹോവയായ കർത്താവ് ഇപ്രകാരം അറിയിച്ചിരുന്നു, ഇതാ ഞാൻ സിയോനിൽ ഉറപ്പുള്ള അടിസ്ഥാനമായിട്ട് ശോധന ചെയ്ത കല്ലും വിലയേറിയ മൂലക്കല്ലുമായി, ഹാലലൂയ, ഒരടിസ്ഥാന കല്ലിട്ടിരിക്കുന്നു, വിശ്വസിക്കുന്നവൻ എന്ത് ചെയ്യത്തില്ല, ലജ്ജിച്ചു പോകുകയില്ല. കൈകളെ ഉയർത്തി പറ, വിശ്വസിക്കുന്നവൻ ലജ്ജിച്ചു പോകുകയില്ല. ഒരിക്കലൂടെ പറ, വിശ്വസിക്കുന്നവൻ ഓടിപ്പോകുകയില്ല, വിശ്വസിക്കുന്നവൻ ലജ്ജിച്ചു പോകുകയില്ല. ആമേൻ. പല വിഷയങ്ങളിലും നമ്മൾ ദൈവമക്കൾ ഭാരപ്പെടും, അയ്യോ ഞാൻ ഈ കാര്യത്തിൽ ലജ്ജിച്ചു പോകുമോ, ഈ കാര്യത്തിൽ അങ്ങനെ ആയി പോകുമോ, ഇങ്ങനെ ആയി പോകും, പല രീതിയിൽ നമ്മൾ വിഷമിക്കും. എന്നാൽ കർത്താവിൽ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചവൻ തിരുവെഴുത്തി പറയുന്നു ലജ്ജിച്ചു പോകത്തില്ല. മറിച്ച് തിരുവെഴുത്തി പറഞ്ഞിരിക്കുന്നത് കർത്താവിങ്കിലേക്ക് നോക്കിയവർ ലജ്ജിച്ചു എന്നല്ല, നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയില്ല എന്നാ പറഞ്ഞു. അപ്പം ഇന്ന് പ്രഭാതത്തിൽ നമ്മൾ എങ്ങനെ ഇതിനെ പ്രാക്ടിക്കലാക്കും? ആമേൻ, ആമേൻ. ജീവിതത്തിൻ്റെ ഏത് സാഹചര്യത്തിൽ നമ്മളോട് പല പല സാഹചര്യങ്ങളിൽ പലപ്പോഴായി പലരും പറയും നീ ലജ്ജിച്ചു പോകും. ഏലീശായുടെ പുറകെ ഏലിയാവിൻ്റെ പുറകെ ഏലീശ പോകുമ്പോൾ കൂടെ കൂട്ടുകാരായ കൂട്ടു സഹോദരന്മാരടുക്കെന്ന് പറഞ്ഞു, ഏലീശാവ് എടുക്കപ്പെടും, നീ അവസാനം ലജ്ജിച്ചു പോകും. ആമേൻ. ഇതുപോലെ നമ്മളോട് പലർ വിശ്വാസത്തിൽ ഇറങ്ങി നമ്മളോട് പറയും നീ അവസാനം പഠിക്കും, നീ ലജ്ജിച്ചു പോകും. ഹല്ലേലൂയ, ആമേൻ, ആമേൻ. രോഗം നമ്മളോട് പറയും ഈ രോഗം നിന്നെ ലജ്ജിപ്പിക്കും, കടഭാരം നിന്നെ ലജ്ജിപ്പിക്കും, പല വിഷയങ്ങൾ പിള്ളേരുടെ കല്യാണം നടക്കത്തിൽ നീ ലജ്ജിച്ചു പോകും എന്ന് നമ്മളോട് പലതും പറയുമ്പോൾ നമ്മൾ വിശ്വാസത്തോടെ തിരുവെഴുത്തിൽ എന്തു പറഞ്ഞിരിക്കുന്നു അത് തന്നെ പറയണം. അവൻ അവൻ നമുക്കറിയാം 40 ദിവസത്തെ ഉപവാസത്തിന് ശേഷം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു പരീക്ഷിക്കപ്പെടുമ്പോൾ യേശു ക്രിസ്തു പറഞ്ഞു, ഇറ്റ് ഈസ് റിട്ടൺ, എഴുതപ്പെട്ടിരിക്കുന്നു. ആമേൻ. മനുഷ്യനപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്, ഇങ്ങനെ തിരുവെഴുത്ത് പറഞ്ഞ യേശു ജയിച്ചത്. ഇതുപോലെ തന്നെ എൻ്റെ മുമ്പിലും നിങ്ങളുടെ മുമ്പിലും ലജ്ജിപ്പിക്കും എന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുന്ന സാഹചര്യങ്ങൾ വരുമ്പോൾ ആ സാഹചര്യത്തെ നോക്കിയിട്ട് പറഞ്ഞു, ഇറ്റ് ഈസ് റിട്ടൺ, എഴുതിയിരിക്കുന്നു. ആമേൻ. ഇറ്റ് ഈസ് റിട്ടൺ, എഴുതിയിരിക്കുന്നു. ആ ആമേൻ, ആമേൻ. ആര് വിശ്വസിക്കുന്നു, അവർ ലജ്ജിച്ചു പോകുകയില്ല എന്ന് എഴുതിയിരിക്കുന്നു. അപ്പം ലജ്ജിപ്പിക്കുമെന്ന് വെല്ലുവിളിച്ച് നിൽക്കുന്ന വിഷയത്തെ നോക്കി മിണ്ടാതിരിക്കരുത്, അയ്യോ ലജ്ജിച്ചു പോകുമോ എന്ന് ഭയപ്പെടരുത്. മറിച്ച് ആ വിഷയത്തെ നോക്കി കൈ ചൂണ്ടി പറയണം, ഞാൻ ലജ്ജിച്ചു പോകുകയില്ല, ബിക്കോസ് ഇറ്റ് ഈസ് റിട്ടൺ, എഴുതപ്പെട്ട വചനമാണ്. എൻ്റെ അപ്പൻ്റെ വചനത്തിന് മാറ്റമില്ല. ഈ ഭൂമിയിൽ സകലതും മാറിപ്പോയാലും മാറിപ്പോവുകയില്ല, എഴുതപ്പെട്ട വചനമാണ്, ഞാൻ ലജ്ജിച്ചു പോകുകയില്ല. ആമേൻ. വിശ്വസിച്ച ആരും ലജ്ജിച്ചതായിട്ട് തിരുവെഴുത്തി നമ്മൾ കാണുന്നില്ല, വിശ്വസിച്ച എല്ലാവരും ആമേൻ പ്രകാശിതരായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. ഉദാഹരണം പറഞ്ഞാൽ ആമേൻ രക്തസ്രവക്കാരിയായ സ്ത്രീ വിശ്വസിച്ചു, അവൻ്റെ വസ്ത്രത്തിൻ്റെ തുമ്പിലെങ്കിലും തൊട്ടാൽ ഞാൻ സൗഖ്യമാകും. 12 സംവത്സരം അവളുടെ രോഗത്തിന് യാതൊരു ശമനവും വന്നില്ല, അവൾ ചികിത്സിക്കാത്ത മെഥേഡുകളില്ല, സകല മെഥേഡുകളും പരീക്ഷിച്ചു, എന്നാൽ അവൾ യേശു ക്രിസ്തുവിനെ കുറിച്ച് കേട്ടു, ആ കർത്താവായ യേശു ക്രിസ്തുവിൽ അവൾ വിശ്വസിച്ചു. അവൾ പറഞ്ഞു, അവൻ്റെ വസ്ത്രത്തിൻ്റെ തുമ്പിൽ തൊട്ടാൽ ഞാൻ സൗഖ്യമാകുമെന്ന് പറഞ്ഞപ്പോൾ ആമേൻ അവൾ
അവിശ്വാസത്തോടെ തൊട്ടു വിശ്വസിച്ചവളായ സ്ത്രീ ലജ്ജിച്ചു പോയില്ല. കഴിഞ്ഞ 12 വർഷം തല താഴ്ത്തി വെച്ചവൾ, കഴിഞ്ഞ 12 വർഷം പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ടു, ജീവിക്കേണ്ട ജീവിക്കണോ എന്നൊക്കെ ആലോചിച്ചു നിന്നവൾ അവൻ്റെ വസ്ത്രത്തിൻ്റെ തുമ്പിൽ വിശ്വാസത്തോടെ തൊട്ടപ്പോൾ സൗഖ്യമായി. ഇന്ന് പ്രഭാതത്തിലും പരിശുദ്ധാത്മാ ഓർപ്പിക്കുക, വിശ്വസിക്കുന്നവൻ ലജ്ജിച്ചു പോകുകയില്ല. ഒരിക്കലൂടെ കൈകളെ ഉയർത്തിട്ട് പറ, വിശ്വസിക്കുന്നവൻ ലജ്ജിച്ചു പോകുകയില്ല. നിങ്ങൾ നിങ്ങളുടെ സാഹചര്യത്തിൽ നിങ്ങൾ കർത്താവായ യേശു ക്രിസ്തുവിലാണോ വിശ്വസിച്ചിരിക്കുന്നത്, നിങ്ങൾ ലജ്ജിച്ചു പോകുവാൻ കർത്താവ് അനുവദിക്കത്തില്ല. അപ്പം നമ്മുടെ വായിൽ നിന്നും ഏത് പ്രതിസന്ധിയുടെ മുമ്പിലും മനുഷ്യൻ പറയുക, ആ ഈ വിഷയത്തിൽ നിന്ന് ലജ്ജിച്ചു പോകും, നിന്റെ കുഞ്ഞിൻ്റെ വിഷയത്തിൽ നിന്ന് ലജ്ജിച്ചു പോകും, അല്ലെങ്കിൽ ഈ കാര്യത്തിൽ നിന്ന് ലജ്ജിച്ചു പോകും എന്ന് മനുഷ്യൻ പറയും, ചിലപ്പോൾ പിശാച് പറയും, ചിലപ്പോൾ മനസ്സിലിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, ചിലപ്പോൾ നമ്മുടെ മനസ്സിലിങ്ങനെ ചിന്തകൾ വരും. നമ്മൾ വിശ്വാസത്തോടെ പറയണം, ഞാൻ ലജ്ജിച്ചു പോകുകയില്ല. ഒരിക്കലൂടെ പറഞ്ഞാണ്ട്, ഞാൻ ലജ്ജിച്ചു പോകുകയില്ല. ഒരിക്കലൂടെ പറഞ്ഞാണ്ട്, ഞാൻ ലജ്ജിച്ചു പോകുകയില്ല. ആമീൻ. ഏത് വിഷയമാണെങ്കിലും കേട്ടോ, ധൈര്യമായിട്ട് ആ വിഷയത്തെ നോക്കിയിട്ട് പറഞ്ഞേക്കണം, ഞാൻ ലജ്ജിച്ച് പോകുകയില്ല. മോടെ കല്യാണമാണോ മോൻ്റെ കല്യാണമാണോ, നീ ലജ്ജിച്ചു പോകാൻ കർത്താവ് അനുവദിക്കത്തില്ല. ജോലി വിഷയമാണോ വിശ്വസിക്കുന്ന നീ ലജ്ജിച്ചു പോകാൻ കർത്താവ് അനുവദിക്കത്തില്ല. ആമേൻ, ആമേൻ. കർത്താവിൽ വിശ്വസിച്ച നീ ലജ്ജിച്ചു പോകുകയില്ല. അവൻ്റെ വരവെങ്കിൽ എടുക്കപ്പെടുക തന്നെ ചെയ്യും. കർത്തൃകാഹളം കേൾക്കും. ആമേൻ. ദൂതന്മാ, ആമേൻ, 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 ആമേൻ. മധ്യാകാശത്തിൽ നമ്മൾ ആ ശബ്ദം കേൾക്കുമ്പോൾ, ഹാലലൂയ, നമ്മൾ അവനോടുകൂടെ എടുക്കപ്പെടും. വിശ്വസിച്ച് കാത്തിരിക്കുന്ന ദൈവത്തിൻ്റെ പൈതൽ ലജ്ജിച്ചു പോകാൻ ഒരിക്കലും കർത്താവ് അനുവദിക്കത്തില്ല. അതുകൊണ്ട് ഒരു കാര്യത്തിലും ദൈവത്തിൻ്റെ പൈതൽ ലജ്ജിക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കല്ലേ. ആമേൻ. ഏത് വിഷയത്തിലും സന്തോഷിക്കുന്ന കാര്യം പറഞ്ഞു. ലജ്ജിക്കുന്ന വിഷയം വരുമ്പോൾ പറഞ്ഞു, ലജ്ജയോട് പറഞ്ഞു, രോഗത്തോട് പറഞ്ഞു, നീ ലജ്ജിച്ചു പോകും, ഞാൻ ലജ്ജിച്ചു പോകത്തില്ല. പ്രശ്നത്തോട് പറഞ്ഞു, പ്രശ്നമേ നീ ലജ്ജിച്ചു പോകും. അങ്ങനെ എന്നെ തിരുവെഴുത്തിൽ പറഞ്ഞിരിക്കും, എന്നെ ലജ്ജിപ്പിക്കാൻ വരുന്ന ഏത് വിഷയമാണെങ്കിലും ആ വിഷയത്തിൽ ഞാനല്ല ലജ്ജിക്കുന്നത്, എന്നെ ലജ്ജിപ്പിക്കാൻ വന്ന വിഷയം ലജ്ജിച്ച് തലതാഴ്ത്തിപ്പോകും. ഹാലലൂയ. സ്തോത്രം, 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 സ്തോത്രം. കാര്യങ്ങൾ ഉയർത്തി പറ, ഞാൻ ലജ്ജിച്ചു പോകുകയില്ല. ഒന്നുകൂടെ പറ, ഞാൻ ലജ്ജിച്ചു പോകുകയില്ല. ഒരിക്കലൂടെ, ഞാൻ ലജ്ജിച്ചു പോകുകയില്ല. കാരണം തിരുവെഴുത്തി പറഞ്ഞു, യേശുവിൽ വിശ്വസിക്കുന്നവൻ ലജ്ജിച്ചു പോകുകയില്ല. യുവജനങ്ങളാൽ ഈ പ്രഭാതി കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നമ്മൾ വളരും, വർദ്ധിക്കും, പെരുകും, മഹത്വമായി മാറും. വി ആർ ബ്ലെസ്ഡ്, വി ആർ റിയലി ബ്ലെസ്ഡ്, വി ആർ പെർമനൻ്റ്ലി ബ്ലെസ്ഡ് ആൻഡ് ഹൈലി ഫേവേർഡ്. ഗോഡ് ബ്ലെസ് യു, ഗോഡ് ബ്ലെസ് യു, ഗോഡ് ബ്ലെസ് യു.